വെൽക്കം ടു സ്വപ്നാസ് ഫുഡ് വേൾഡ്. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ഇന്ന് നമ്മൾ പിന്നെയും ഒരു പാർട്ടി നടത്താൻ പോവാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസ് ആയിട്ട് നമ്മൾ പാർട്ടി റെസിപ്പീസ് ആണല്ലേ, കാരണം കുട്ടികളുള്ള വീട്ടിൽ നമുക്ക് എപ്പോഴും കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കാനാവും താല്പര്യം. നാടൻ ഫുഡ് കുട്ടികൾക്ക് അതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ ഫുഡാണ്, കാരണം പുറത്തു പോയി ഭക്ഷണം കഴിക്കാനൊന്നും പറ്റാത്തൊരു സമയമാണ്, റെസ്റ്റോറൻറ്റിലൊന്നും പോകാൻ പറ്റാത്തൊരു സമയം. അപ്പം ഏറ്റവും കൂടുതൽ കുട്ടികൾ ആവശ്യപ്പെടുന്ന ഇങ്ങനത്തെ റെസിപ്പികൾ ചെയ്യാനാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും വീട്ടിൽ അങ്ങനെ തന്നെ കുറേ പേര് കഴിഞ്ഞ രണ്ട് മൂന്ന് റെസിപ്പി ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഒരുപാട് പേർക്ക് ഉണ്ടാക്കി കൊടുത്തു. പിസ്സ ആയാലും ഷവർമ ആയാലും ചിക്കൻ പോപ്കോൺ ആയാലും കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കാണ് ഇപ്പോൾ ഹോട്ടലിലൊന്നും പോകാൻ പറ്റാത്ത, കാരണം ഇങ്ങനത്തെ ഡിഷൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം, നല്ല സക്സസ്സായി, ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇന്നും ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിഡ്ലൻ പാസ്ത, ഒരു 10 മിനിറ്റ് കൊണ്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പാസ്തയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ ഉണ്ട് അത് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നമുക്ക് ഫേസ്ബുക്ക് പേജ് ഉണ്ട് സ്വപ്നാസ് ഫുഡ് വേൾഡ്, അതൊന്ന് ലൈക്ക് ചെയ്യാത്തവരെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പൊ പാസ്ത ഉണ്ടാക്കാൻ ഞാനിവിടെ നമ്മുടെ മാക്രോണി അല്ലെങ്കിൽ പാസ്ത നൂഡിൽസ് എന്ന് പറഞ്ഞത് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ അത് ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് പാക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ആക്ച്വലി, ഒന്ന് വെജും ഒന്ന് ചിക്കനും. ഞാനിവിടെ കാണിക്കുന്നത് ചിക്കനാണ്. അപ്പൊ വെജ് എന്ന് പറഞ്ഞാൽ ഈ ചിക്കനിന് പകരം ആ ഒരു സ്ഥലത്ത് നിങ്ങൾ പനീർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെജിറ്റബിൾസ് യൂസ് ചെയ്യാം, ക്യാബേജോ അങ്ങനെ, ബാക്കിയൊക്കെ സെയിം ആണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ഏകദേശം ഒരു 200 ഗ്രാമോളം ബോൺലെസ് ചിക്കൻ, ബോൺലെസ് ചിക്കൻ വളരെ ചെറിയ പീസായിട്ട് വേണം നിങ്ങൾ ചോപ്പ് ചെയ്തെടുക്കാൻ. ബ്രസ്റ്റ് പീസ് ആണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും അതുപോലെ 1 ടീസ്പൂൺ സോയാ സോസും കുറച്ച് ഉപ്പും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പൈസ് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ ചേർക്കാം. ഞാനിവിടെ ഇത്രേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് അത് 10-15 മിനിറ്റിന് മാരിനേറ്റ് ചെയ്താൽ നന്നാവും. പിന്നെ ഓരോ പാസ്തയുടെ മുകളിലും ആ പാക്കറ്റിൻ്റെ മുകളിലും ഏത് വേണമെങ്കിലും ഏത് ഷേപ്പ് വേണമെങ്കിലും ആവാം. ഞാനിപ്പോൾ ഇവിടെ എടുത്ത ഷേപ്പ് വേണം തന്നെ വേണമെന്നൊന്നുമില്ല, ഇഷ്ടംപോലെ ഷേപ്പിൽ കിട്ടുള്ളൂ, ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും എങ്ങനെയാണ് കുക്ക് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ വാങ്ങിയിട്ടുള്ള പാക്കറ്റിൽ 3 മിനിറ്റാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ കറക്റ്റ് 3 മിനിറ്റ്സേ ചെയ്യുന്നുള്ളൂ. 90% വേവാവനെ പാടുള്ളൂ, കാരണം കുഴങ്ങി കഴിഞ്ഞാൽ പാസ്ത കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, വിട്ട് വിട്ട് കിടക്കണം. അപ്പോൾ ഒരു 3 മിനിറ്റ് കറക്റ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടാം. വേണമെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം, പക്ഷെ അതില്ലെങ്കിലും നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കണം. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് അത്രയും ആഡ് ചെയ്യാം. ഞാനിവിടെ ബേസിക് ആണ് കാണിക്കുന്നത് ചിക്കനായ കാരണം, കൂടുതൽ ചിക്കൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇഞ്ചി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഉള്ളിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് സവാള കേട്ടോ, ചെറുതായി ചോപ്പ് ചെയ്തിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുക. വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, കാരണം ആ ഒരു സവാള പെട്ടെന്ന് വഴന്നു കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് വഴന്നു കഴിഞ്ഞാൽ ക്യാപ്സിക്കം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ക്യാപ്സിക്കം നല്ലൊരു ഫ്ലേവർ തരും. അതിനുശേഷം ഏറ്റവും ഈസി മെത്തേഡ് എന്ന് പറഞ്ഞാൽ പിസ്സ പാസ്ത സോസ്. അത് എപ്പോഴും വാങ്ങിച്ചേക്കുന്നത് നല്ലതാണ്. ഞാൻ അന്ന് ബ്രെഡ് പിസ്സ ഉണ്ടാക്കിയപ്പോഴും പറഞ്ഞു, കാരണം അത് ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എളുപ്പം ഉണ്ടാക്കാൻ ഭയങ്കര നല്ല പിസ്സ ആൻഡ് പാസ്ത സോസ് ആണ് ഞാൻ ഇവിടെ വാങ്ങിയിരിക്കുന്നത്, കിസാൻ്റെയാണ്. അപ്പം അത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതൊരു 1-2 ടേബിൾ സ്പൂൺ ചേർക്കുക. അതില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, മുളക് പൊടിയും ചില്ലി സോസും സോയാ സോസും എല്ലാം കൂടെ ചേർത്താലും ഒരു കുഴപ്പമില്ല. അപ്പം അതൊന്നും ചേർക്കുന്നില്ല, കാരണം ഇവിടെ പിസ്സ പാസ്ത സോസ് ഞാൻ ചേർത്ത കാരണം. അതിനുശേഷം ഒരു തക്കാളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് വേണം നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അതൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് മധുരം സ്വീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കാം. അത് ചേർത്താലും നല്ല ഫ്ലേവറാണ് കേട്ടോ. അപ്പം അതൊരു 2 ടേബിൾ സ്പൂൺ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി വഴറ്റിയതിന് ശേഷം ചിക്കൻ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ നമ്മളൊന്ന് ഫ്രൈ ചെയ്യണം. ആ ഫ്രൈ ചെയ്തതിന് ശേഷമാണ് ഈ ചിക്കൻ ചേർത്ത് കൊടുക്കേണ്ടത്. മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഫ്രൈ ചെയ്യുക, ഫ്രൈ ചെയ്തതിന് ശേഷം അത് നമ്മുടെ ഈ ഒരു പിസ്സ പാസ്ത സോസിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ പാസ്ത, നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പാസ്ത, നന്നായി ഡ്രെയിൻ ചെയ്തിട്ടുള്ള പാസ്ത ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് അതിലേക്ക് നമ്മൾ ചീസ്, ചീസ് എത്ര ആഡ് ചെയ്യണോ, എത്ര ഇഷ്ടമുള്ളവർക്ക് അത്ര ആഡ് ചെയ്യാം, ചീസ് ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം. അപ്പം ഞാൻ കുട്ടികൾക്ക് ചീസ് ഭയങ്കര ഇഷ്ടമാണ്, അപ്പം അതുകൊണ്ട് ഞാൻ ചീസ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ മെൽട്ട് ആയിക്കോളും, നമ്മൾ ഇട്ടിട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചൂടിൽ തന്നെ മെൽട്ട് ആയിക്കോളും. ചൂടോടെ സെർവ് ചെയ്താൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും, അത് ഭയങ്കര ഈസിയാണ്. നമുക്കൊരു പാർട്ടിയൊക്കെ നടത്തുമ്പോൾ, നമ്മളിത് ഓൾറെഡി ഷവർമ പാർട്ടി നടത്തിയാണ് ഉണ്ടാക്കിയതാണ്, അപ്പോൾ ആ പാർട്ടിക്ക് നടത്തുന്ന സമയത്ത് കുട്ടികൾ കൂടുതൽ കഴിക്കുക ഇങ്ങനത്തെ സംഭവങ്ങൾ. നൂഡിൽസിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് ഒരു ഹെവി ഫീലിംഗ് തരും. അപ്പം നിങ്ങൾക്ക് നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ, നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കൂ കേട്ടോ.